ഹലോ, നമ്മളിപ്പോൾ കുറച്ച് ദിവസമായി നല്ല വീഡിയോസൊക്കെ ചെയ്തിട്ട്. അപ്പോൾ എൻ്റെ വീഡിയോസ് കാണുന്നവർക്കറിയാം, ഞാനിപ്പോൾ അംഗനവാടിയിലെ ടീച്ചറായിട്ട് വർക്ക് ചെയ്യുകയാണ്. താൽക്കാലിക പോസ്റ്റാണ്. അപ്പോൾ അംഗനവാടി ടീച്ചർക്കുള്ള ഇൻ്റർവ്യൂ ചോദിക്കുന്ന കുറച്ച് ചോദ്യങ്ങൾ, അത് ആവശ്യമുള്ളവർക്ക് ഉപകരിക്കട്ടെ എന്ന രീതിയിലാണ് ഞാനിത് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അംഗനവാടി ടീച്ചർക്കുള്ള ഇൻ്റർവ്യൂ ചോദിക്കുന്ന കുറച്ച് ചോദ്യങ്ങൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ആദ്യം നമുക്ക് ഒരാൾ ഉള്ളിൽ കയറുമ്പോൾ കൊടുക്കുന്നത് ഒരു 5-10 മിനിറ്റ് കൊടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ ഒരു പേപ്പർ ക്രാഫ്റ്റും അതുപോലെ ഡ്രോയിങ്ങും പെട്ടെന്ന് ചെയ്യാൻ പറയും. അതായത് ആ തന്ന സമയത്തിനുള്ളിൽ നമുക്ക് അവിടെ പേപ്പറും അത് വേണ്ട എന്താ കത്രിക പശ എന്ന് വേണ്ട എല്ലാ സാധനങ്ങളും അടുത്തുണ്ടാവും. അതിൽ ഡ്രോയിങ്ങിന് ആവശ്യമായ സാധനങ്ങളും അവിടെ ഉണ്ടാവും. അപ്പോൾ അത്തരത്തിലൊരു ഇൻ്റർവ്യൂവിന് പോകുന്ന ആൾക്കാരാണ് ചെറിയൊരു പേപ്പർ ക്രാഫ്റ്റും അതുപോലെ ഡ്രോയിങ്സും പഠിച്ചു വെക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ പാട്ട്, കഥ, ഡാൻസ് അത് മസ്റ്റായിട്ട് ചോദിക്കുന്നതായിരിക്കും. ആക്ഷൻ സോങ് ആയിരിക്കും ചോദിക്കുക. അത് നല്ല രീതിയിൽ അവതരിപ്പിക്കാൻ ശ്രമിക്കുക. അതുപോലെ നല്ലൊരു കഥ പഠിച്ചു വയ്ക്കുക. പിന്നെ ഒരു ഡാൻസ് ചെയ്യാൻ പറയുക, അതായത് നമുക്ക് മക്കൾക്ക് കളിച്ചു കൊടുക്കുന്ന രീതിയിലുള്ള ഒരു ഡാൻസ്. പിന്നെ ചോദിക്കുക വെച്ചിട്ടുണ്ടെങ്കിൽ ICDS പദ്ധതികൾ ഏതൊക്കെയാണെന്ന് ചോദിക്കും. അപ്പോൾ അതിനെപ്പറ്റി ഒന്ന് അറിഞ്ഞു വെക്കുന്നത് നല്ലതാണ്. അതുപോലെ നമ്മുടെ ഫുൾ ഫോമുകൾ ചോദിക്കും, അതായത് WHO, WPO അങ്ങനെ തുടങ്ങിയ കുറച്ച് ഫുൾ ഫോമുകൾ ചോദിക്കും. അതുപോലെ ദിനങ്ങളില്ലേ, പ്രത്യേക ദിനങ്ങൾ, അപ്പോൾ ആ ദിനങ്ങളെക്കുറിച്ചും ചോദിക്കും. അതുപോലെ തന്നെ പദ്ധതികൾ ഏതൊക്കെയാണെന്ന് ചോദിക്കും, അതായത് ആരോഗ്യക്ഷേമ പദ്ധതികൾ ഏതൊക്കെയാണെന്നുള്ള അറിഞ്ഞു വെക്കുന്നത് ഏറ്റവും നല്ലതാണ്. അങ്ങനെ പദ്ധതികളെക്കുറിച്ചും ചോദിക്കും. അതുപോലെ നമ്മുടെ കുട്ടികളുടെ വാക്സിനുകൾ, അതെടുക്കേണ്ട മാസങ്ങൾ, അവയെക്കുറിച്ചും ചോദിക്കാറുണ്ട്. ഓരോ വാക്സിനുകളും അതുപോലെ തന്നെ അവയുടെ എടുക്കേണ്ട സമയങ്ങൾ ഒന്ന് മനസ്സിലാക്കി വെക്കുക. അതുപോലെ കുട്ടികളുടെ ഹൈറ്റ്, വെയ്റ്റ് എന്നിവ അടയാളപ്പെടുത്തുന്നത് എവിടെയാണെന്ന് ചോദിക്കും. അത് ഗ്രോത്ത് ചാർട്ടിലാണ്. അപ്പോൾ അത്തരത്തിലുള്ള ചോദ്യങ്ങളും ചോദിക്കും. പിന്നെ മന്ത്രിമാരുടെ ഏതൊക്കെ മന്ത്രിമാരാണെന്നുള്ള ചോദിക്കുക, അതായത് ആരോഗ്യം, ശിശുക്ഷേമം, വിദ്യാഭ്യാസം തുടങ്ങിയ ഓരോ മന്ത്രിമാരും മന്ത്രിമാരാരൊക്കെയാണെന്ന് അറിഞ്ഞു വെക്കണം. അതുപോലെ നമ്മളെക്കുറിച്ച് പറയുമല്ലോ, അപ്പോൾ നമുക്ക് മക്കളൊക്കെ ഉണ്ടെന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മളെന്തായാലും അമൃതം പൊടിയൊക്കെ വാങ്ങിയവരായിരിക്കും എന്നുള്ളത് അവർക്കറിയാം. അതുകൊണ്ട് അമൃതം പൊടി ഒരു കുട്ടിക്ക് എത്ര പാക്കറ്റ് വെച്ചാണ് കിട്ടുന്നത്, അമൃതം പൊടി അടങ്ങിയിരിക്കുന്ന ധാന്യങ്ങൾ ഏതാണ് എന്നീ ചോദ്യങ്ങളൊക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. പിന്നെ പാട്ട്, കഥ, ഡാൻസ് അതൊക്കെ എന്തായാലും പഠിച്ചു വെക്കണം. നിർബന്ധം അതെന്തായാലും ചോദിക്കുന്ന ചോദ്യമാണ്. പാട്ടും കഥയൊക്കെ പറയുമ്പോൾ അത് മക്കൾക്ക് പറഞ്ഞു കൊടുക്കുന്ന രീതിയിലായിരിക്കണം ചെയ്യേണ്ടത്. പിന്നെ നല്ല രീതിയിൽ തന്നെ കോൺഫിഡൻസോടു കൂടി തന്നെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഒരു ഉപകാരമാവട്ടെ എന്ന് കരുതുന്നു. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും, നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാൻ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.